ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ ക്രിസ്പി ആയതും വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചിക്കൻ റോളാണ്. നമുക്ക് ചിക്കൻ റോള് എങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് നോക്കാം. ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് കുറച്ച് കൂടുതൽ ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത്. ആദ്യം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം, അതായത് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതൽ ഇടരുത്, ഇതുപോലെ ഒരു കാൽ സ്പൂണ്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കൈവച്ച് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, അതായത് മുളക് പൊടിയും ഉപ്പും എല്ലാം ഒന്ന് നന്നായി എല്ലാ വശത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമ്മളിത് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വേവിക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കരുത്, ഓൾറെഡി തീ കുറച്ചൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും ചിക്കൻ തന്നെ. ഇനി ഇത് തീ ഒന്ന് വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വയ്ക്കണം. നമുക്കിത് കാണാം, ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ പറ്റുന്നത് സ്പൂൺ ഉപയോഗിച്ച് ചെയ്യുന്നതിനാണ് നല്ലത്, കാരണം നമ്മൾ ഈ ചിക്കനിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ആ ചിക്കൻ ഇതുപോലെ ഇങ്ങനെ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് സ്പൂൺ വെച്ച് ഇളക്കിയിട്ട്. ചിക്കൻ എല്ലാം വെന്തിട്ടില്ല, അടിയിലുള്ളതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ മൂടി വയ്ക്കണം. നമുക്ക് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചിരുന്നില്ല, ഇപ്പോൾ കാണാതെ നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വയ്ക്കാതെ തന്നെ നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതാക്കി എടുക്കാം. പക്ഷേ ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചൂടാറിയിട്ടല്ല, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രം തന്നെ, ചിക്കൻ ഉണ്ടാക്കിയ പാത്രം തന്നെ വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒരു സവാള ഒന്ന് ചെറുതായി അരിഞ്ഞ്, അതേപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ ഇത് വെള്ള കളറിലാണ് കാണുന്നത് പൊടിച്ചെടുത്തപ്പോൾ, കാരണം ഞാനിതിൽ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്കങ്ങനെ കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി നമ്മൾ മസാല ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ജർജീരിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ നാല് സൈഡും ഇതുപോലെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കുറച്ച് ഓർഡർ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിൻ്റെ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. എല്ലാം കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഒരുപാട് നേരം ആവി കയറ്റേണ്ട, ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ മതി. ജസ്റ്റ് ഒന്ന് ആവി കയറിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊന്ന് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. കാരണം ചിലവർ ഇത് ഈ ആവി കയറ്റാണ്ട് തന്നെ ചെറുതായിട്ട് വെള്ളത്തിൽ നോക്കിയിട്ടൊന്ന്
പ്രസ് ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ എടുത്തപ്പോൾ അത് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഇതുപോലെ നമുക്ക് ചിക്കൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇട്ടു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നാല് സൈഡിലേക്കും ഇതുപോലെ ഒന്ന് വെള്ളം തൊട്ട് കൊടുക്കണം. വെള്ളം കൂടുതൽ തൊട്ട് കൊടുക്കരുത്, കാരണം നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ മടക്കണം. മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മോൾ ഭാഗവും രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്കത് എണ്ണയിലിടുന്ന സമയത്ത് അത് ചിക്കനൊക്കെ പുറത്തു വരും. ഞാനിതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദ എടുത്തിട്ട് ഒന്ന് നന്നായി കലക്കിയെടുക്കണം. അപ്പോൾ മൈദ എടുത്ത് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ കട്ട്ലേറ്റിനൊക്കെ എടുക്കുന്നത് പോലെ എടുത്താൽ മതി. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ്. ഇനി നമുക്ക് ഈ ഓരോ ചിക്കനോടടുത്ത് മൈദയിൽ മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ കവർ ചെയ്തെടുക്കുമ്പോൾ നേരത്തെ നമ്മൾ മടക്കിയ അതുപോലെ തന്നെ നാല് സൈഡിലും നന്നായിട്ട് കവർ ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിങ്ങനെ മുക്കിയെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എണ്ണ അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ എണ്ണ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു കുറച്ച് എണ്ണ കൂടുതൽ വയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു നാല് അഞ്ചെണ്ണ ഒക്കെ ഒന്നിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ബ്രെഡ് ആയതുകൊണ്ട് ഇത് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പോൾ ഒരു വശം ഒന്ന് കുറച്ചൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു വശം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശം നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.